ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു സ്മൂത്തി, നല്ല ലൂസായിട്ടുള്ളൊരു സ്മൂത്ത് ജ്യൂസ് അല്ല, കുറച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ട് ക്രിസ്പി ആയിട്ട് കിടക്കണം ഒരു ജ്യൂസാണ്. ജ്യൂസുമാണ്, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ട് ഇങ്ങനെ അനാറിൻ്റെ പീസസ് ഉണ്ടാവും. അങ്ങനത്തെ ഒരു മൊജീറ്റോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ആകെ ഒരു പണി എന്ന് പറഞ്ഞാൽ കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വയ്ക്കുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഷുഗർ സിറപ്പ് നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കി വയ്ക്കുക. അത് തണുപ്പാറാൻ വേണ്ടി വെക്കാം, ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ അത് തണുത്ത് കഴിയുമ്പോൾ അനാറ് നമുക്ക് ഇപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കണോ അത്രയും ക്വാണ്ടിറ്റിക്ക് വേണ്ടിയിട്ടുള്ള അനാറ്, ഇപ്പോൾ ഞാൻ കുറച്ച് അനാറ് ഇവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ അനാറ് എടുക്കുക. പിന്നെ ഇത് മിക്സിയിലൊന്നും അടിച്ചിട്ടല്ല ഉണ്ടാക്കണം, ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അനാറ് എടുക്കുക, അതിലേക്ക് കുറച്ച് ലെമൺ പിഴിഞ്ഞ് വയ്ക്കുക. ഞാൻ ഈ ലെമണിനും അനാറിനൊന്നും അളവ് പറയാത്ത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓരോരുത്തർക്കും ചില ആൾക്കാർക്ക് പുളി കൂടുതൽ വേണം, ചില ആൾക്കാർക്ക് മധുരം മതി, അങ്ങനെ പല ആൾക്കാർക്കും പല ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കറക്റ്റ് അളവ് പറയാത്തത്. അങ്ങനെ ലെമൺ പിഴിയുക. പിന്നെ ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ലെമൺ പിഴിയുക. ഈ ലെമണിൻ്റെ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള തൊണ്ടുണ്ടല്ലോ അത് ഇതിൽ കൂടി തന്നെ ഇടാം. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറച്ച് പുതിന, ഒരുപാട് വേണ്ട, എനിക്ക് ഒരുപാട് ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരുപാട് ഇടുന്നില്ല. കുറച്ച് പുതിന ഇങ്ങനെ കൈകൊണ്ട് കീറിയിടാം. ഇനി നമ്മളിതിലിപ്പോൾ ഷുഗർ ഒന്നും ഇട്ടിട്ടില്ല, നമ്മൾ ഷുഗർ സിറപ്പാണ് ചേർക്കണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ അനാറുണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ കയ്യിലോണ്ട് ഉടച്ചു കൊടുക്കാം. അപ്പം ഈ അനാറിൻ്റെ കുരു മുഴുവനായിട്ട് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ കുരു മുഴുവനായിട്ട് ഇങ്ങനെ ഉടഞ്ഞു പോകില്ലേ, അങ്ങനെ ആവില്ല. എന്നാൽ ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് ഇങ്ങനെ ഇറങ്ങുകയും ചെയ്യും. എന്നാലാ ഒരുപാട് അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ചതഞ്ഞ് പോവുകയില്ല. അപ്പോൾ നമുക്ക് ഒരു ഇടയ്ക്ക് ജ്യൂസ് കുടിക്കുമ്പോൾ ഇടയ്ക്ക് കടിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഈ നാരങ്ങയും പുതിനയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിങ്ങനെ നന്നായിട്ടിങ്ങനെ കയ്യിലോണ്ടോ നിങ്ങളുടെ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പ്രസ്സായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതൊന്ന് മൊത്തമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഷുഗർ സിറപ്പും ഐസും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ അനാറ് കയ്യിലോണ്ട് ഇങ്ങനെ ഉടച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പിഴിഞ്ഞ നാരങ്ങയില്ലേ അതിൻ്റെ തൊലിയും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടിയാണ് പ്രസ് ചെയ്തത്. അപ്പോൾ ഈ പുളിയും അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറക്കും. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിലേക്ക് ആവശ്യമുള്ള ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള ഷുഗർ സിറപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നോർമലി നമ്മളൊരു ജ്യൂസിലിടുന്നേക്കാൾ കൂടുതൽ ഐസ് ഇതിലിടും കേട്ടോ. എന്നാലാണ് ഇതിന് കുറച്ചുകൂടി തണുപ്പുണ്ടെങ്കിലാണ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മൾ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക ഷുഗർ സിറപ്പ്. പിന്നെ ഇതിന് ഷുഗർ സിറപ്പ് ഇടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് മധുരം കൂട്ടി ഉണ്ടാക്കുക. കാരണം അധികം സിറപ്പ് ഒഴിക്കൽ കുറച്ച് സിറപ്പ് ഒഴിച്ചിട്ട് ഐസ് ഇടുന്നതുകൊണ്ട് എന്തായാലും നല്ല പെട്ടെന്ന് തന്നെ മധുരം കുറവ് തോന്നുമല്ലോ. അപ്പോൾ കുറച്ചുകൂടി മധുരം കൂടുതലാണ്. അപ്പോൾ കൂടുതൽ ഐസ് ഇടണം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ കസ്കസ് വേണമെങ്കിൽ ഇടാം, കുതിർത്തിട്ട് കറുത്ത പീസൽസ് അങ്ങനെ വാങ്ങാൻ കിട്ടൂലേ, അത് കുതിർത്തിടാം. പിന്നെ വേണമെങ്കിൽ കുഞ്ഞി കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് ഇതിലിടാം. എന്നിട്ട് അതും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അതും ഒരു ഓപ്ഷനാണ്. വേണമെങ്കിൽ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. എന്നിട്ട് ചില്ലിയുടെ ഒരു ഫ്ലേവറും കൂടി വേണമെങ്കിൽ കൊടുക്കുക. ഇപ്പം ഞാൻ ഏറ്റവും ബേസിക് ആയിട്ടുള്ള മെത്തേഡാണ് കാണിച്ചത്. ഇപ്പോൾ ഗസ്റ്റ് വന്നാൽ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അനാറെന്ന് പറയുമ്പോൾ ഭയങ്കര അയൺ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ടാണ്. കുട്ടികൾക്ക് കഴിക്കാൻ ഇതിൻ്റെ ഒരു മടിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു കൗതുകം കൊണ്ട് പിള്ളേർ കഴിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം. നല്ല ജ്യൂസാണ്, ഗസ്റ്റ് വന്നാലൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം നല്ലൊരു ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യണം, നിങ്ങളെല്ലാവരും കാണണം. കാണുന്നതിനൊപ്പം തന്നെ എല്ലാവരും റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു.